ഹായ്, ഇന്നൊരു റവ ബർഫി ഉണ്ടാക്കിയാലോ. മീഡിയം ഹീറ്റിൽ 1/4 കപ്പ് നെയ്യ് ചൂടാക്കാം. അതിലേക്ക് 1 കപ്പ് റവ ഇട്ടിട്ട് ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മീഡിയം ഹീറ്റിൽ ഞാൻ 1/2 കപ്പ് വെള്ളം ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് അലിയിച്ചെടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് റവ ഇട്ട് കൊടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കാം. 3/4 ഭാഗത്തോളം വെള്ളം വറ്റിച്ചെടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്ക പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മിക്സ് എടുക്കാം. കൈകൊണ്ട് തൊടാവുന്ന പോലെ ചൂടാകുമ്പോൾ ഇതുപോലെ ഉരുട്ടി നോക്കാം. ബോൾ ഷേപ്പായിട്ട് ഉരുണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ മിക്സ് റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ആക്കി എടുക്കാം. ഒരു പ്ലേറ്റിന്റെ ഉള്ളിൽ നെയ്യ് പുരട്ടിയതിന് ശേഷം ഇതുപോലെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. അതിന്റെ മേലോട്ട് ഈ മിക്സ് ഇട്ട് പരത്തി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചോപ്പ്ഡ് നട്ട്സ് മേലെ ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് മുറിച്ച് മാറ്റാം. തണുത്താൽ മുറിക്കാൻ പറ്റില്ല. ചെറിയ ചൂടോടെ തന്നെ മുറിക്കണം. പൂർണ്ണമായും തണുത്തതിന് ശേഷം പ്ലേറ്റിൽ നിന്നെടുക്കാം. റവ ബർഫി റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ബൈ.